കാര്യങ്ങളൊന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. ഷിനോൺ സിൽക്ക് ഫാബ്രിക്ക് ചെയ്തിരിക്കുന്ന 1780 റേറ്റിലുള്ള ഒരു നല്ലൊരു ചുരിദാർ മെറ്റീരിയൽ. മുൻപ് ഞങ്ങൾ ഇതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു ഡിസൈൻ പ്രസൻറ്റ് ചെയ്തിരുന്നു, പക്ഷേ നമുക്കന്ന് ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരുന്നു. ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്ത ഒരു ഡിസൈനാണ്. ഇതിൻ്റെ ഒരു നമ്മുടെ ജോർജിറ്റ് ഒക്കെ പോലെ നല്ല ഫ്ലോയിങ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു മെറ്റീരിയൽ ഞങ്ങൾ കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അത്യാവശ്യം കുറേ സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഡയറക്റ്റ് വർക്ക് കൊടുത്തു തന്നെയാണ് ഇതെല്ലാം തന്നെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അത് ഇതിൻ്റെ മെറ്റീരിയൽസിൻ്റെ വർക്കിലേക്ക് പോകാം. നെക്ക് പോർഷനിലാണ് ഇതിൻ്റെ ഈ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് സ്റ്റോൺസ് വെച്ചുകൊണ്ടുള്ള ഒരു വർക്ക്, സ്റ്റോൺസും അതുപോലെ തന്നെ ഫ്രഞ്ച് നോട്ട്സും വെച്ചിട്ടുള്ള, ഇതിൻ്റെ കോൺട്രാസ്റ്റ് കളറിലുള്ള ഫ്രഞ്ച് നോട്ട്സാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെറിയ സ്പൈക്സ് വരുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയൽ, ചെറിയ ലൈൻസ് നമുക്ക് ഇതിൽ കാണാം. ഫ്ലോയിൻ മെറ്റീരിയലാണ്. ഫസ്റ്റ് കളർ വരുമ്പം ഒരു ഡാർക്ക് ഗ്രേ ആണ് ടോപ്പ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ലോവർ പോർഷനിൽ കൊടുത്തിരിക്കുന്ന വർക്ക് തന്നെയാണ്. നമ്മൾ ഈ ഒരു നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന അതേ സ്റ്റോൺ വർക്ക് തന്നെയാണ് ഇതിൻ്റെ ഈ ഒരു ലോവർ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രഞ്ച് നോട്ട്സും ഇതിൻ്റെ കോൺട്രാസ്റ്റ് കളറായിട്ട് വരുന്നത് ഫസ്റ്റ് കളർ വരുമ്പോൾ ഒരു മെറൂൺ കളറാണ്. അപ്പോൾ ആ ഒരു മെറൂൺ കളറിൻ്റെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഫ്രഞ്ച് നോട്ട്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 1780 ഈ ഒരു മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്തും സൈസും എല്ലാം ഉള്ള മെറ്റീരിയലാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ ദുപ്പട്ടയിലേക്ക് പോകുമ്പോൾ ഈ ദുപ്പട്ട ചെയ്തിരിക്കുന്നതും ഈ ഒരു ഷിനോൺ സിൽക്ക് ഫാബ്രിക്കിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ദുപ്പട്ടയിൽ സ്റ്റോൺ വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പ്ലെയിൻ ദുപ്പട്ട, അതിൽ വൺ സൈഡ് ഫുള്ളായിട്ട് നമ്മുടെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ രീതിയിലുള്ള സ്റ്റോൺസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോയിങ് ആയിട്ടുള്ള ഒരു ദുപ്പട്ട തന്നെയാണ് ഇതിൻ്റെ കൂടെയും പെയർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം വരുമ്പം സാന്റൂൺ സിൽക്ക് ഫാബ്രിക്കാണ്. ഈ ഒരു സിൽക്കി ആയിട്ടുള്ള സാന്റൂൺ സിൽക്ക് ഫാബ്രിക്ക് തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. എല്ലാ ഫ്ലോയിങ് മെറ്റീരിയൽസ് തന്നെയാണ്, ടോപ്പും ബോട്ടം ദുപ്പട്ടയും എല്ലാം ഈ ഒരു ഫ്ലോയിങ് മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിലെ കളർ ചേഞ്ച് ഉണ്ട്. 4 colors നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുമ്പോൾ ഒരു ഡാർക്ക് അക്വാമറൈൻ കളറാണ് ടോപ്പ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ മുൻപ് കണ്ട ആ രീതിയിൽ തന്നെയുള്ള വർക്ക് ഇതിലും കൊടുത്തിരിക്കുന്നു. അതുപോലെ ഈ ഒരു പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണിത്, പ്യുവർ പിങ്ക് അല്ല, പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. അപ്പോൾ ആ കളർ തന്നെയുള്ള ഫ്രഞ്ച് നോട്ട്സാണ് ഇതിൻ്റെ നെക്ക് പോർഷനിലും ലോവർ പോർഷനിലുള്ള ഫ്രഞ്ച് നോട്ടായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സിമിലർ കളർ തന്നെയുള്ള സാന്റൂൺ സിൽക്ക് ഫാബ്രിക്കാണ് ബോട്ടമായിട്ടും നൽകിയിരിക്കുന്നത്. തേർഡ് കളറിലേക്ക് വരുമ്പം മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷനാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലേക്ക് പോകുമ്പോഴും സെയിം പ്യുവർ ബ്ലാക്ക് ആയിട്ടുള്ള ഷിനോൺ സിൽക്ക് ഫാബ്രിക്കിൻ്റെ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് ദുപ്പട്ടയ്ക്ക് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. അതിന് ഫുള്ളായിട്ട് ഈ കാണുന്ന രീതിയിലുള്ള സ്റ്റോൺസാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ഫ്രഞ്ച് നോട്ട്സ് ഇതിൻ്റെ ഈ ഒരു നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് കളർ വരുമ്പോൾ ഒരു പാമേ റോസ് കളറിൻ്റെ തന്നെ ഒരു കുറച്ചുകൂടി ഒരു വൈൻ ടച്ച് വരുന്ന രീതിയിലുള്ള ഒരു കളറാണ് ടോപ്പിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ കോൺട്രാസ്റ്റ് കളറായിട്ട് കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഗ്രേ കളറാണ്, ഡാർക്ക് ഗ്രേ കളർ. അതിലും ഫുള്ളായിട്ട് ഈ കാണുന്ന രീതിയിലുള്ള സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ദുപ്പട്ടയുടെ വൺ സൈഡ് ഫുള്ളായിട്ട്, കാരണം വൺ സൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. അതിൻ്റെ ഒരു വൺ സൈഡ് ഫുള്ളായിട്ട് ഈ കാണുന്ന രീതിയിലുള്ള സ്റ്റോൺസാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ ലോവർ പോർഷനിലും ഈ ഒരു കോൺട്രാസ്റ്റ് കളറിലുള്ള ഫ്രഞ്ച് നോട്ട്സ് അതുപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. 1780 ഈ ഒരു മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ. ഇനി ഇന്നത്തെ സെക്കൻഡ് കാറ്റലോഗ് വരുമ്പോൾ ഞങ്ങൾ മുൻപ് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സ്റ്റൈൽ, കാരണം ഇതൊരു സ്പെഷ്യൽ ലൊക്കേഷൻ ഉണ്ട്. മെയിനായിട്ടും ബാപ്റ്റിസം പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്ന ചുരിദാർ മെറ്റീരിയൽസാണ്. എല്ലാം തന്നെ ഓഫ് വൈറ്റ് കളർ, ഓൾമോസ്റ്റ് ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ഐവറി കളർ, ആ ഒരു കളർ തന്നെ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസാണ്. സ്ലബ് സിൽക്കാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. 4 colors 4 designs അവൈലബിൾ ആയിട്ടുള്ളത്. 1460 ഈ ഒരു മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. ഇനി ഫസ്റ്റ് ഇതിൻ്റെ ടോപ്പ് വരുമ്പം നെക്ക് പോർഷനിലേക്ക് വരുമ്പം ഇതുപോലെ ബീഡ്സും അതുപോലെ തന്നെ ഹാൻഡ് എംബ്രോയിഡറിയും വരുന്ന ഒരു ഡിസൈൻ. അതുപോലെ തന്നെ ദുപ്പട്ട വരുമ്പം ഓർഗൻസ ദുപ്പട്ടയാണ് എല്ലാത്തിലും പെയർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്തും സൈസും എല്ലാം ഉള്ള നല്ല ഭംഗിയുള്ള ഓർഗൻസ ദുപ്പട്ട, വൈറ്റ് തന്നെയാണ്, ഓഫ് വൈറ്റ് തന്നെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിൽ കളർ ചേഞ്ച്സ് ഉണ്ട്. സെക്കൻഡ് കളർ വരുമ്പോൾ കട്ട് ബീഡ്സ് മെയിനായിട്ടും വരുന്ന ഒരു ഡിസൈൻ, അതിൽ ഫ്രഞ്ച് നോട്ട്സും ഫ്ലവേഴ്സും വരുന്നുണ്ട്. ഈ നമ്മൾ മുൻപ് കണ്ട രീതിയിലുള്ള സിമിലർ ആയിട്ടുള്ള ഓർഗൻസ ദുപ്പട്ട ഇതിൽ പെയർ ചെയ്തിരിക്കുന്നു. തേർഡ് കളറിലേക്ക് വരുമ്പോൾ ഫ്രഞ്ച് നോട്ട്സും ബീഡ്സും കട്ട് ബീഡ്സും എല്ലാം യൂസ് ചെയ്തിട്ടുള്ള മറ്റൊരു ഡിസൈൻ.
എല്ലാത്തിലും തന്നെ ഈ ഒരു ഓഫ് വൈറ്റ് കളറുള്ള പി വി കോട്ടൺ മെറ്റീരിയലാണ് ബോട്ടം ആയിട്ട് നൽകിയിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ എല്ലാത്തിലും നല്ല സൈസിലുള്ള ഓർഗൻസ ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ലാസ്റ്റ് ഡിസൈൻ വരുമ്പോൾ കട്ട് ബീഡ്സ് വെച്ചുള്ള ഒരു അമീബ സ്റ്റൈലൊക്കെ വരുന്ന ഒരു ഡിസൈൻ, അതിലെ ഫ്രഞ്ച് നോട്ട്സും എംബ്രോയിഡറിയും വരുന്നുണ്ട്. അതിലും സിമിലർ ആയിട്ടുള്ള ദുപ്പട്ട 1460 ഈ ഒരു ചുരാ മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. ഇനിയുള്ളത് ലിനൻ ഫാബ്രിക്കിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ. ഇതിൻ്റെ ടോപ്പ് വരുമ്പോൾ ജസ്റ്റ് സിമ്പിളായിട്ടുള്ള മെറ്റീരിയലാണ്. ചെക്സ്, അതായത് ലിനൻ ചെക്സ് വരുന്ന രീതിയിലുള്ള ഒരു ടോപ്പ്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ലിനൻ ഫാബ്രിക്ക് തന്നെയാണ്, ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ള ലിനൻ ഫാബ്രിക്ക്. അതിപ്പോൾ ഒരുപാട് ആളുകൾ ലിനൻ മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നുണ്ട്. ലിനൻ്റെ തന്നെ ചുരാർ മെറ്റീരിയൽസും ഒരുപാടായിട്ട് മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു ഡബിൾ ഷെയ്ഡ് ദുപ്പട്ടയാണ് ഇതിലും പെയർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ഡാർക്ക് പ്ലം ബ്ലോസം കളറാണ് ടോപ്പ് വരുന്നത്. അതിൻ്റെ അതൊരു ഒരു വയലറ്റ് ടച്ച് വരും. അതിലേക്ക് ഒരു യെല്ലോ ഷെയ്ഡാണ്, ഒരു മാങ്കോ യെല്ലോയുടെ ലൈറ്റ് ഷെയ്ഡാണ് ഇതിൽ കോൺട്രസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡ് ദുപ്പട്ടയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ ഒരു കോട്ടൺ മെറ്റീരിയൽ തന്നെ, ചെറിയൊരു സിൽക്കി ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലും, അതും ഈ ഒരു മാങ്കോ യെല്ലോ കളർ തന്നെയാണ് വരുന്നത്. ഇതിലെ കുറേയേറെ കളേഴ്സ് ഉണ്ട് ഈ ഒരു തീമിൽ തന്നെ. സെക്കൻഡ് കളർ കോമ്പിനേഷൻ വരുമ്പോൾ ബ്ലാക്ക് കളർ ടോപ്പും, അതുപോലെ തന്നെ ദുപ്പട്ടയും വരുമ്പോൾ ബ്ലാക്കും പീച്ചും കോമ്പിനേഷൻ വരുന്ന ലിനൻ ഫാബ്രിക്കിലുള്ള ദുപ്പട്ട. 1290 ഈ ഒരു മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. ഇതാണ് തേർഡ് കളർ, സേജ് ഗ്രീൻ്റെ ഒരു ഷെയ്ഡും, അതിൽ തന്നെ ഒരു പൊന്മന്നീല കളറിൻ്റെ ഒരു കോമ്പിനേഷൻ. പിന്നെയുള്ളത് കനാരി യെല്ലോ ആണ്, അതായത് ഒരു ഗ്രീനും എല്ലാം കൂടെ വരുന്ന ഒരു ഷെയ്ഡ്. അതിൽ ഒരു പീച്ച് ടച്ച് വരുന്ന രീതിയിലുള്ള ഒരു റെഡാണ് ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെയുള്ളത് ഗ്രേയും മാങ്കോ യെല്ലോ ഷെയ്ഡും, കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള മാങ്കോ യെല്ലോ ആണ് ഇതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മെറൂൺ ലവൻഡർ കളറിലുള്ള കോമ്പിനേഷനിലുള്ള ദുപ്പട്ടയും, അതുപോലെ തന്നെ ലവൻഡർ കളറിലുള്ള ബോട്ടും. പിന്നെ ടെറാക്കോട്ട, അതായത് നമ്മുടെ ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡും, അതുപോലെ തന്നെ പിസാ ഗ്രീൻ്റെ കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ള ഒരു ഷെയ്ഡും വരുന്ന ഒരു സെറ്റ്. 1290 ഈ ഒരു ചുരാർ മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. ഇനി ഇന്നത്തെ ലാസ്റ്റ് കാലം വരുന്ന കോൺട്രാസ്റ്റ് ഫാബ്രിക് ചെയ്തിരിക്കുന്ന 1190 റേറ്റ് വരുന്ന കുറച്ച് കട്ട് ബീഡ്സും പേൾസും യൂസ് ചെയ്തിട്ടുള്ള ഫ്രഞ്ച് നോട്ട്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു വർക്ക്. റേറ്റ് കുറഞ്ഞൊരു മെറ്റീരിയലാണ്, 1190 ഇതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റ് വരുന്നത്. സോഫ്റ്റ് കോട്ടാ ചെക്സ് ആണ് മെറ്റീരിയൽ. കോൺട്രാസ്റ്റ് തീം തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഡാർക്ക് ഗ്രേ കളറും അതിൻ്റെ കുറച്ച് ബ്ലാക്ക് കോമ്പിനേഷനും, അതുപോലെ തന്നെ ദുപ്പട്ട വരുമ്പോഴും ഈ ഒരു സോഫ്റ്റായിട്ടുള്ള കോട്ടാ ചെക്സ് ഫാബ്രിക്ക് തന്നെയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്ന കോട്ടാ ചെക്സ് ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് അവൈലബിൾ ആണ്. സെക്കൻഡ് കളറിലേക്ക് വരുമ്പം ഡാർക്ക് നേവി ബ്ലൂ കളർ, അതിൻ്റെ കൂടെ വാട്ടർ മെലൻ റെഡിൻ്റെ തന്നെ ഒരു പീച്ച് ടച്ച് വരുന്ന ഒരു കളർ. അതിലും ഇതാണ് ദുപ്പട്ട വരുന്നത്, ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. കുറച്ച് സ്റ്റിഫായിട്ടുള്ള ഒരു ദുപ്പട്ട. 1190 ഈ ഒരു മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ചെക്സാണ് ഇതിൻ്റെ ടോപ്പിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെയുള്ളത് മെറൂൺ കളറിലുള്ള ടോപ്പും, മെറൂൺ നേവി ബ്ലൂ കളർ കോൺട്രാസ്റ്റ് കളറായിട്ടും കൊടുത്തിരിക്കുന്ന ഒരു സെറ്റ്. ഇതിൽ ഈ ഒരു മെറൂൺ കളർ തന്നെയുള്ള ത്രെഡ് വർക്ക് തന്നെയാണ് ഇതിൻ്റെ ദുപ്പട്ടയിലും കൊടുത്തിരിക്കുന്നത്. ലാസ്റ്റ് കളറിലേക്ക് വരുമ്പോൾ ഒരു ഗ്രീൻ ഗ്രാം കളറിൻ്റെ ഡാർക്ക് ഷെയ്ഡ് ടോപ്പും, അതുപോലെ തന്നെ ടെറാക്കോട്ട കളർ കോൺട്രാസ്റ്റുള്ള ടെറാക്കോട്ട കോമ്പിനേഷൻ വരുന്ന ദുപ്പട്ടയും. 1190 ഈ ഒരു ജ്യൂസിൻ്റെ കോസ്റ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇപ്പോഴത്തെ സാഹചര്യം ഇതെല്ലാം തന്നെ, ഇന്ന് പ്രസൻറ്റ് ചെയ്ത മിക്ക ഐറ്റംസും തന്നെ സ്റ്റോക്ക് നമുക്ക് കുറവാണ്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കില്ല. ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ നമ്മളിപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ചുരാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും അടുത്ത ദിവസം കുറേയേറെ ചുരാ കുറച്ചുകൂടി നല്ല ചുരാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഫാഷൻ മീഡിയ ഡിസൈൻസിൻ്റെ എല്ലാ ഫോളോവേഴ്സിനും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.